ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇയർഫോൺസിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലെ ഇയർ പീസിന് സൗണ്ട് കുറവായിട്ട് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ സൗണ്ട് കൂടുതലും ഇപ്പുറത്തെ സൗണ്ട് കുറവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം ഇതിനകത്ത് നമ്മൾ 2-3 ഫിക്സസ് പറയുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ വയർഡ് ഹെഡ്ഫോൺ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഒട്ടും സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് നമുക്കൊന്നും അതിനെ ചെയ്യാൻ പറ്റത്തില്ല. അത് പെർമനൻ്റ്ലി ഡെഡ് ആയതാണ്. അതിനെ പറ്റിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കാർഡ് സെക്ഷനിൽ ചെക്ക് ചെയ്താൽ മതി, അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് നമുക്ക് ആദ്യത്തെ ഫിക്സ് അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ കോസിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇയർ വാക്സ്, ചെവിക്കായ ഈ ഒരു ഹെഡ്ഫോൺസിൻ്റെ ഗ്രില്ലിനകത്ത് കയറി കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം അത് ഒറ്റയടിക്ക് കയറുന്നതല്ല, ഗ്രാജുവലി പതിയെ നിങ്ങളുടെ ഈ ഒരു ഇയർ വാക്സ് അകത്ത് കയറി ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിനുള്ള ഈസി മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു തുണി എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഇയർബഡ് എടുത്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ഹെഡ്ഫോൺസിൻ്റെ ഗ്രില്ലിൻ്റെ ഭാഗമാണല്ലോ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ എല്ലാം നിങ്ങൾ ക്ലീൻ ചെയ്യാം. അപ്പോൾ ചില ഹെഡ്ഫോൺസിനകത്ത് നമുക്ക് ഗ്രില്ല് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, ചിലതിനകത്ത് ഗ്രില്ല് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്രില്ല് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അകത്തൊരു ചെറിയ ടൂത്ത് പിക്കോ എന്തെങ്കിലും ഇട്ടിട്ട് അകത്തുള്ള ആ ഒരു ഇയർ വാക്സ് എല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ സൗണ്ട് പഴയതുപോലെയാവും. ഓക്കെ, അപ്പം ചില ഈ നമ്മുടെ ആ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് മെത്തേഡ് 2 ഉള്ളത്. അപ്പോൾ ആദ്യം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നിങ്ങളുടെ ആ ഒരു സൗണ്ട് ക്ലിയർ ആവും. ഇതായിട്ടില്ല എന്നുണ്ടെങ്കിൽ മെത്തേഡ് 2 നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു സ്പോട്ടിഫൈയോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈറ്റി മ്യൂസിക് ഏതെങ്കിലും ഒരെണ്ണത്തിൽ കയറിയതിനു ശേഷം നിങ്ങളൊരു പാട്ട് പ്ലേ ചെയ്യുക. ഹെഡ്ഫോൺ നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫോണിൽ ഒരു പാട്ട് പ്ലേ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ 2 ഇയർ പീസും കറക്റ്റായിട്ട് നിങ്ങളുടെ ചെവിയിൽ വെക്കുക. അതിനുശേഷം സെറ്റിംഗ്സിലേക്ക് പോയിട്ട് അവിടെ ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞ സെറ്റിംഗ്സ് എടുക്കുക. ഇപ്പോൾ എംഐയുടെ ഫോണിനകത്താണെങ്കിൽ മോർ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ് അക്സസിബിലിറ്റി ഉള്ളത്. അവിടെ ഹിയറിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഒരു ഓഡിയോ ബാലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് സൈഡിലെ ഇയറിനാണോ സൗണ്ട് കുറവ്, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നിങ്ങൾക്ക് സൗണ്ട് കുറവെന്നുണ്ടെങ്കിൽ ആ ഒരു ടോഗിൾ നിങ്ങൾ ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുക. റൈറ്റ് സൈഡിലാണ് സൗണ്ട് കുറവെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് സോഫ്റ്റ്വെയർ വൈസ് നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ സൗണ്ട് ഇവർ ലെഫ്റ്റിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കും, റൈറ്റിലെ സൗണ്ട് കുറയ്ക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സ്റ്റീരിയോ എഫക്റ്റ് പഴയതുപോലെ കിട്ടും. കറക്റ്റ് സെൻറ്ററിൽ നിങ്ങൾക്ക് സെൻറ്ററിൽ ആ ഒരു സോങ് നിൽക്കുന്ന ഏതൊരു എപ്പോഴാണോ ആ ടോഗിളിൽ എവിടെ വെച്ചാണോ നിങ്ങൾക്ക് കറക്റ്റ് സെൻറ്ററിൽ വരുന്നത് അവിടെ വെച്ച് നിങ്ങൾ ആ ഒരു ഇത് നിർത്തുക. ഇതൊരു ടെമ്പററി ഫിക്സ് ആണ്. നമുക്ക് എപ്പോഴും ഓരോ തവണയും നമ്മൾ ഹെഡ്ഫോൺ ഊരി റീകണക്ട് ചെയ്യുമ്പോഴേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന അത്രയും സമയം പെർഫെക്റ്റ് ആയിട്ട് പഴയ ഒരു സ്റ്റീരിയോ എഫക്റ്റ് കിട്ടും. ഇനി മൂന്നാമത്തെ ഫിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വയർഡ് ഹെഡ്ഫോൺസിനകത്തും അതുപോലെ തന്നെ നെക്ക് ബാൻഡ്സിനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് TWSന് വേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫിക്സ് ആണ്. അതിലാണ് ഈ ഒരു മെയിൻ പ്രശ്നം കണ്ടുവരുന്നത്. അത് സോഫ്റ്റ്വെയർ ബഗ്ഗാണ്. അതായത് TWS ഹെഡ്ഫോൺസ് ബഗ് ആവാറുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിലെ ഓഡിയോ നമ്മൾ ചിലപ്പോൾ കുറച്ച് വെച്ചിട്ട് നമ്മൾ ടേൺ ഓഫ് ചെയ്ത് വെക്കും, ചിലപ്പോൾ രണ്ടാമത് എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഓഡിയോയിൽ തന്നെ അത് ലോക്കായി പോകും. അത് മാറ്റാനായിട്ട് വലിയ പാടൊന്നുമില്ല. ആ ഹെഡ്സെറ്റ് റീസെറ്റ് ചെയ്താലും മതി. റീസെറ്റ് ചെയ്യാനായിട്ട് പല ഹെഡ്ഫോൺസിനും, അതായത് പല ബ്രാൻഡുകളായതുകൊണ്ട് എല്ലാത്തിലും പല മെത്തേഡ്സ് ആണ്. ഇപ്പോൾ എൻ്റെ കേസിൽ നിങ്ങളൊരു സൗണ്ട് കോർ ലൈഫ് നോട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഹെഡ്ഫോൺസിൻ്റെ കേസിലിട്ടതിന് ശേഷം അതിനകത്തുള്ള ബട്ടൺസ് ഒരു 3 സെക്കൻഡ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് റീസെറ്റ് ആവും. റിയൽമിയിലാണെന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡാണ്. കേസിനകത്തുള്ള ബട്ടൺ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോൾ റീസെറ്റ് ആവും. അതുപോലെ തന്നെ MIക്ക് വേറെ മെത്തേഡാണ്. സോ നിങ്ങളുടെ ഹെഡ്സെറ്റ് ഏതാണെന്നുള്ളത് കറക്റ്റ് മോഡൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അത് റീസെറ്റ് ചെയ്യുന്ന മെത്തേഡ് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ റീസെറ്റ് ചെയ്ത് നോക്കുക. ഒരു തവണ റീസെറ്റ് ചെയ്ത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ 2-3 തവണ ചെയ്ത് നോക്കുക. അങ്ങനെ റെഡി ആവുന്നിടം വരെ നിങ്ങൾ റീസെറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ആ ഒരു പരിധി വരെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇയർ വാക്സ് കയറി ഇരിക്കുന്നവർക്ക് ഈ നമ്മൾ പറഞ്ഞ ആദ്യത്തെ 2 മെത്തേഡ് ചെയ്തിട്ടും സൗണ്ട് അത്രയും കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഗ്രാജുവലി നിങ്ങളുടെ സൗണ്ട് ഇൻക്രീസ് ആയി വരും. കുറച്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. തന്നെ ആ ഒരു ഇയർ വാക്സ് ആ ഒരു ഗ്രില്ല് ഭാഗത്ത് നിന്ന് പതിയെ അകത്തേക്ക് മാറും. അങ്ങനെ മാറുന്നൊരു പൊസിഷനിൽ നിങ്ങളുടെ സൗണ്ട് വീണ്ടും റിക്കവറായി പഴയത് കണക്ക് വരും. അതിന് കുറച്ച് ടൈം എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഹെഡ്സെറ്റിന് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നം പറ്റിയതല്ല. ഓക്കെ, ഇനി ഇൻ കേസ് ഇതൊന്നും ചെയ്തിട്ടും കുറേ നാളായി നിങ്ങൾ ശ്രമിക്കുന്നു, പക്ഷേ ഒരു രക്ഷയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോകേണ്ടി വരും. അകത്ത് എന്തെങ്കിലും ഇൻറ്റേർണലായിട്ട് ഇയർ വാക്സ് കയറിയിട്ട് നമ്മുടെ ഇയർ പീസിന് എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയതായിരിക്കണം. ഓക്കെ, അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടും ഈ മെത്തേഡ്സ് ഒന്നും ചെയ്തിട്ടും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു മെത്തേഡ് മാത്രമേ നമുക്കിനി അവസാനമായിട്ട് ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ആയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് കൺസിഡർ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് അത് കൂടെ ഒന്ന് പറയാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ടിൽ ദെൻ, ബൈ ഗൈസ്.